നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, ഇപ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോ പോർച്ചുഗൽ നാഷണൽ ടീമിനെ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഒരു കാലത്ത് റൊണാൾഡോ പോർച്ചുഗൽ ആരാധകരെ വിഷമത്തിലാക്കിക്കൊണ്ട് റൊണാൾഡോ പോർച്ചുഗൽ നാഷണൽ ടീമിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ, പിന്നെ ഇനി ആര് പോർച്ചുഗൽ ടീമിനെ ഭരിക്കുമെന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. അത് ഇന്ന് പോർച്ചുഗീസ് മണ്ണിൽ നിന്നും സ്പെയിനിൽ വിപ്ലവം തീർക്കാനായി അവതരിച്ച ഒരു 21-കാരനുണ്ട്. അവൻ്റെ പേര് ജാഓ ഫെലിക്സ് എന്നാണ്. എതിർ പ്രതിരോധ നിരയെ തകർത്തെറിയുന്ന അറ്റ്ലറ്റിക്കോ മാഡ്രിഡിന്റെ മുന്നേറ്റ നിരയിലെ മായാജാലക്കാരൻ, അതെ, ബെൻഫിക്കയുടെ കളിയരങ്ങളിൽ നിന്നും സിമിയോണി കവർന്നെടുത്ത പോർച്ചുഗീസ് വജ്രായുധം. പോർക്കളത്തിൽ പോർച്ചുഗീസ് പോരാട്ട വീര്യം കൊണ്ട് എതിരാളികളെ നിഷ്പ്രഭമാക്കുന്ന കരുത്തൻ, കിടിലൻ ഗോളുകളും അസിസ്റ്റുകളും സ്കില്ലുകളും കൊണ്ട് കാൽപന്തിനെ അമ്മാനമാടുന്ന മനുഷ്യൻ, ഇത് അറ്റ്ലറ്റിക്കോ മാഡ്രിഡിന്റെയും പറങ്കിപ്പടയുടെയും മുന്നേറ്റ നിരയിലെ മൂർച്ചയേറിയ ആയുധം, അതെ, ജാഓ ഫെലിക്സ്. ഫ്രഞ്ച് സൂപ്പർ താരമായിരുന്ന അന്റോയിൻ ഗ്രീസ്മാൻ അറ്റ്ലറ്റിക്കോ മാഡ്രിഡ് വിട്ടുപോയപ്പോൾ ആ ഒരു വിടവിലേക്കായിരുന്നു ജാഓ ഫെലിക്സ് ടീമിൽ എത്തിച്ചേരുന്നത്. പക്ഷേ അന്നൊക്കെ പലരും പറയുകയുണ്ടായിരുന്നു, വളരെ മോശപ്പെട്ട സൈനിങ് ആണ് ഇത്, പിന്നെ ഓവർ റേറ്റഡ് പ്ലെയറാണ് ജാഓ ഫെലിക്സ് എന്നൊക്കെ പറഞ്ഞ് വിമർശിക്കുന്നവരോട് ഒന്നും പറയാനില്ല, ജസ്റ്റ് വാച്ച് ദ ഗെയിം. ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് ശേഷം ആ 7 നമ്പർ ജേഴ്സി അണിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ലെജൻസി കീപ്പ് ചെയ്യാൻ പറ്റിയ ഏറ്റവും അനുയോജ്യമായ താരം ജാഓ ഫെലിക്സ് ആണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. 1999 നവംബർ 10 പോർച്ചുഗലിലെ വൈഷു എന്ന സ്ഥലത്താണ് ജാഓ ഫെലിക്സ് ജനിക്കുന്നത്. തൻ്റെ യൂത്ത് കരിയർ FC പോർട്ടോയിലൂടെയും ബെൻഫിക്കയിലൂടെയും ആരംഭിച്ച താരം 2016 ബെൻഫിക്കയുടെ ബി ടീമിന് വേണ്ടി പന്ത് തട്ടാനിറങ്ങുന്നത്. 2018 താരത്തിന് ബെൻഫിക്കയുടെ മെയിൻ ടീമിലേക്ക് സ്ഥാനകയറ്റം ലഭിക്കുന്നത്. അങ്ങനെ ബെൻഫിക്കയ്ക്ക് വേണ്ടി 26 മത്സരം കളിച്ച ജാഓ ഫെലിക്സ് 15 ഗോളുകളും നേടിയിട്ടുണ്ട്. പിന്നീട് 2019 അറ്റ്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് താരം ചേക്കേറിയത്. വരും കാലങ്ങളിൽ പോർച്ചുഗൽ ടീമിനെ അടക്കി ഭരിക്കാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞ് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.